കുറച്ച് മട്ടൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്പെഷ്യൽ കറി ഉണ്ടാക്കിയാലോ. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഒരു മിക്സിയുടെ ചാരത്തിട്ട് കുറച്ച് ചെറിയ ജീരകം, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കുരുമുളക്, കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് 2 വലിയ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ഗ്രാമ്പൂ, പട്ട, ഏലക്കായും കൂടി എണ്ണയിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ശേഷം നമുക്കില്ലേ ചതച്ച് വെച്ച കൂടിയും വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് വലിയ ജീരകം, ചെറിയ ജീരകം, ഗരം മസാല എല്ലാം കൂടി മിക്സ് ആക്കിയ ശേഷം നമ്മൾ മട്ടനും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 4-5 വിസിലടിച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ടായിട്ടോ വേവൊക്കെ. പിന്നെ അതിന് ശേഷം ലാസ്റ്റ് നമുക്കൊരു താളിപ്പ് കൂടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവയും ചെറിയ ഉള്ളിയും അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആയ ശേഷം അടിപൊളി കറി റെഡി ആയിട്ട്. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ ഉറപ്പായിട്ട് ഈ കറി ഒന്ന് ഉണ്ടാക്കി വെക്കുക. പിന്നെ അതുപോലെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ശരിക്കും ഡീറ്റെയിൽസ് ആയി കാണുന്നുണ്ടെങ്കിൽ ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് വീഡിയോ കണ്ടിട്ടൊന്ന് അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.